വളരെ ജീനിയസ് ആയിട്ടുള്ള ഇൻവെൻഷൻസ്. സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഫോറിൻ കൺട്രീസിലൊക്കെ കൂർക്കം വലിക്കുന്നതുകൊണ്ട് ഒരുപാട് ഡിവോഴ്സ് നടക്കുന്നു. ബട്ട് സ്നോർ ലോക്സ് എന്ന ഈ ഇൻവെൻഷനെ നമ്മുടെ കവിളിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ജോയിനെ സപ്പോർട്ട് ചെയ്ത് കൂർക്കം വലിക്കുന്നതിനെ സ്റ്റോപ്പ് ചെയ്യും. നിങ്ങളുടെ നോർമൽ കമ്പ്യൂട്ടറിന്റെ മോണിറ്ററിനെ ടച്ച് സ്ക്രീൻ ആയിട്ട് മാറ്റാൻ പറ്റും. അതിന് ഈ ഹെലോ X2 എന്ന ഈ ഡിവൈസിനെ നിങ്ങളുടെ മോണിറ്ററിൽ ക്ലിപ്പ് ചെയ്യണം. അത് നിങ്ങളുടെ മോണിറ്ററിൽ എവിടെയാ ടച്ച് ചെയ്യുന്നത് എന്നത് ഇൻഫ്രാറെഡിലൂടെ സ്കാൻ ചെയ്ത് മൗസിനെയും കീബോർഡിനെയും കൺട്രോൾ ചെയ്ത് ആ കമാൻഡിനെ എക്സിക്യൂട്ട് ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾ അതിനെ ഒരു പെയിന്റ് ബ്രഷ് ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും. അത്രത്തോളം ആക്യുറേറ്റ് ആയിരിക്കും എന്നാ പറയുന്നത്.